Hello friends, Techno freakz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് slingshot pistol ആണ്. ഗൺ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ട് രണ്ട് തടി പീസുകൾ ആവശ്യമുണ്ട്. 45 സെന്റിമീറ്റർ നീളവും 3 സെന്റിമീറ്റർ വീതിയുമുള്ള രണ്ട് തടി പീസുകൾ ആവശ്യമുണ്ട്. 45 സെന്റിമീറ്റർ നീളത്തിൽ രണ്ട് തടി പീസുകളും കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത രണ്ട് തടി പീസുകളും നന്നായിട്ട് മിനുക്കിയെടുക്കണം. മിനുക്കിയെടുത്ത രണ്ട് തടി പീസുകളുടെ കറക്റ്റ് സെൻറ്ററിൽ കൂടെ മാർക്ക് ചെയ്ത് ഒരു ലൈൻ ഇട്ട് കൊടുക്കണം. ആ ലൈനിൽ കൂടെ ഗ്രൂ പോലെ 27 സെൻറ്റിമീറ്റർ നീളത്തിൽ ഇട്ട് കൊടുക്കണം. ഗ്രൂ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റ് ലെവലിന് തന്നെ ഇട്ട് കൊടുക്കണം. ഗ്രൂ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിനുക്കി എടുക്കണം. ഇത് ബുള്ളറ്റായിട്ട് യൂസ് ചെയ്തേക്കണം. സൈക്കിളിൻ്റെയൊക്കെ വീൽ ബയറിങ്ങിന് യൂസ് ചെയ്യണം. ബോൾസാണ്, അപ്പോൾ ഓടാൻ വേണ്ടി എളുപ്പത്തിന് നന്നായിട്ട് മിനുക്കി എടുക്കണം. കാറുകളിലൊക്കെ യൂസ് ചെയ്യണം. ഇതുപോലത്തെ പഴയ ഓണറിനെടുത്ത ശേഷം അതിൻ്റെ ക്ലാമ്പ് ഒരെണ്ണം അഴിച്ചെടുക്കണം. ഓണിൻ്റെ ക്ലാമ്പ് 1 സെൻറ്റിമീറ്റർ വീതിയിൽ മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കണം. തോക്കിൻ്റെ ട്രിഗർ ഉണ്ടാക്കാൻ വേണ്ടി ഒരു തടി പീസ് എടുത്ത ശേഷം അതിൽ ട്രിഗറിൻ്റെ ഷേപ്പ് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത പീസ് നന്നായിട്ട് മിനുക്കിയെടുക്കണം. മിനുക്കി വെച്ച ട്രിഗറിലേക്ക് ആദ്യം കട്ട് ചെയ്ത ക്ലാമ്പിൻ്റെ പീസ് 2 സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തെടുക്കണം. ട്രിഗറിലേക്ക് ക്ലാമ്പ് സെറ്റ് ചെയ്ത ശേഷം ആ ട്രിഗറിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഹോൾ ഇട്ട് കൊടുക്കണം. ആ ഹോളിലേക്ക് ചെറിയൊരു ആണി ഫിറ്റ് ചെയ്തെടുക്കണം. ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആണിയുടെ ടോപ്പ് ഭാഗം കട്ട് ചെയ്തിട്ട് വേണം ഫിറ്റ് ചെയ്തെടുക്കാൻ. ട്രിഗറിൽ സെറ്റ് ചെയ്തെടുത്ത ആണി ഒരു 5 mm 6 mm മാത്രം മുകളിലേക്ക് പൊങ്ങി നിന്നാൽ മതി. ബാക്കി മൊത്തം അടിയിലേക്ക് ഇറക്കി വിടാം. തോക്കിൻ്റെ കൈപ്പിടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു തടി കഷ്ണം എടുത്ത ശേഷം അതിൽ 10 സെൻറ്റിമീറ്റർ നീളത്തിലും 6 സെൻറ്റിമീറ്റർ വീതിയിലും തോക്കിൻ്റെ കൈപ്പിടിയുടെ ഷേപ്പ് വരച്ചെടുത്ത ശേഷം അത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ശേഷം നന്നായിട്ട് മിനുക്കി തോക്കിൻ്റെ കൈപ്പിടിയുടെ ഷേപ്പ് പോലെ ആക്കിയെടുക്കണം. അടുത്തതായി തോക്കിൻ്റെ ട്രിഗർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി തടിയിൽ ഹോൾ ഇട്ടെടുക്കണം. ഹോൾ ഇട്ടെടുക്കുമ്പോൾ 3 സെൻറ്റിമീറ്റർ നീളത്തിലും 1 സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഹോൾ വേണം ഇടാൻ. അടുത്തതായിട്ട് തോക്കിൻ്റെ കൈപ്പിടി സെറ്റ് ചെയ്തെടുക്കാം. കൈപ്പിടി സെറ്റ് ചെയ്യാൻ വേണ്ടി തടിയിലേക്ക് കൈപ്പിടി ഒട്ടിച്ചെടുത്ത ശേഷം 2 സ്ക്രൂ കൂടെ ചെയ്തേക്കാം, നല്ല ഉറപ്പിന് വേണ്ടി. ട്രിഗർ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിട്ട ഹോളിലേക്ക് ട്രിഗർ ഇറക്കി വെച്ച ശേഷം മുകളിലത്തെ ക്ലാമ്പ് ഒരു സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്യണം. എട്ട് സെൻറ്റിമീറ്റർ നീളവും 3 സെൻറ്റിമീറ്റർ വീതിയും 5 mm തിക്നെസ്സും ഉള്ള ഒരു തടി എടുത്ത ശേഷം അത് വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിച്ചെടുക്കണം. 4 സെൻറ്റിമീറ്റർ നീളവും 1 സെൻറ്റിമീറ്റർ വീതിയും 5 mm തിക്നെസ്സുമുള്ള 2 തടി പീസുകൾ എടുത്ത ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഫ്രണ്ടിൽ ഇരുവശങ്ങളിലും ഒട്ടിച്ചെടുക്കണം. തോക്കിൽ നമ്മളിടുന്ന ബുള്ളറ്റ് ചാടി പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലത്തെ ചെറിയ മാഗ്നറ്റ് ഒരെണ്ണം ആവശ്യമുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന പോലത്തെ ചെറിയ ഹോൾ ഇട്ട ശേഷം അതിൽ ഒട്ടിച്ചെടുക്കണം. തോക്കിൽ ബുള്ളറ്റ് ലോഡ് ചെയ്യാൻ വേണ്ടി ഹോൾ ഇട്ട് കൊടുക്കണം. ഹോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് 27 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിൽ വേണം ഹോൾ ഇടാൻ. ഹോൾ ഇട്ട ശേഷം മുകളിലത്തെ തടി പീസുകൾ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്താൽ മാത്രം അത്ര ബലം കിട്ടില്ല, അതുകൊണ്ട് സ്ക്രൂ കൂടെ ചെയ്തേക്കാം.
സ്ക്രൂ ചെയ്ത ശേഷം തോക്ക് നന്നായിട്ട് മിനുക്കിയെടുക്കാം. തോക്കിൽ എയിം നോക്കാൻ വേണ്ടി വീഡിയോയിൽ കാണുന്ന പോലുള്ള ഷേപ്പിലുള്ള 2 തടി പീസുകൾ റെഡിയാക്കിയ ശേഷം അത് രണ്ടും കറക്റ്റ് സെൻറ്ററിലായിട്ട് ഒട്ടിച്ചെടുക്കണം. അടുത്തതായി തോക്ക് കാണുമ്പോൾ തന്നെ ലുക്കിന് വേണ്ടി നന്നായിട്ട് പോളിഷ് ചെയ്തെടുക്കാം. വീടുകളിലൊക്കെ വിൻഡോസിൽ യൂസ് ചെയ്യണ കൂട്ടി ഇതുപോലത്തെ 2 ചെറിയ കുറ്റികൾ ആവശ്യമുണ്ട്. അത് രണ്ടും വീഡിയോയിൽ കാണുന്ന പോലെ തോക്കിൻ്റെ ഇരുവശങ്ങളിലും ഫിറ്റ് ചെയ്തെടുക്കണം. തോക്കിൻ്റെ മുന്നിലത്തെ ഹോളിലേക്ക് 6 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള വീഡിയോയിൽ കാണുന്ന പോലത്തെ അലുമിനിയം പൈപ്പ് എടുത്ത ശേഷം ഫിറ്റ് ചെയ്തെടുക്കണം. രണ്ട് ചെറിയ റബ്ബർ ട്യൂബുകൾ ആവശ്യമുണ്ട്. ഈ 2 റബ്ബർ ട്യൂബുകളും തോക്കിൻ്റെ മുന്നിൽ പിടിപ്പിച്ച കുറ്റിയിലേക്ക് കെട്ടിയെടുക്കണം. വീടുകളിൽ വയറിങ്ങിന് ഉപയോഗിക്കുന്ന കൂട്ട് കേബിൾ ഒരു 12 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത ശേഷം ഗണ്ണിൻ്റെ ഇരുവശങ്ങളിലുള്ള ട്യൂബുകളിൽ വീഡിയോയിൽ കാണുന്ന പോലെ കെട്ടിയെടുക്കണം. ഗൺ ലോഡ് ചെയ്യാൻ വേണ്ടി ഇരുവശങ്ങളിലുള്ള റബ്ബറുകളിൽ വലിച്ച് ട്രിഗറിലുള്ള കുളത്തിലേക്ക് ലോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം മുകളിലത്തെ ഹോളിൽ കൂടെ ബുള്ളറ്റ് ഇടണം.